നിങ്ങളിപ്പം കാണുന്നൊരു ഫിഷ് ടാങ്ക് കേട്ടോ, നമ്മുടെ വീട്ടിലെ ഫ്രിഡ്ജ് കടായിപ്പം അത് വെച്ചുണ്ടാക്കിയൊരു ഫിഷ് ടാങ്കാണ്. ഇതിൻ്റെ അകത്ത് നമ്മൾ പല ടൈപ്പ് മീനുകൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഗപ്പി, ബ്ലാറ്റി, മോളി, സോട്ടയിൽ, ഇങ്ങനെ ഒരുമാതിരി ചെറിയ ടൈപ്പ് വെറൈറ്റി മീനുകളെല്ലാം നമ്മൾ കളക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏതൊക്കെ ടൈപ്പ് മീനുണ്ടെന്ന് നമുക്ക് പോലും അറിയത്തില്ല. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിലുണ്ട് മീനുകൾ. ഇപ്പോൾ ഏതൊക്കെ ടൈപ്പ് മീനുണ്ടെന്ന് വെച്ചാൽ അറിയാവുന്നവരാണെങ്കിൽ കമൻറ്റ് കേട്ടോ എല്ലാവരും. ഇനിയിപ്പം തീറ്റ കൊടുക്കുന്നതുകൊണ്ടാണ് എല്ലാവരും ഒരു മൂല വന്നിരിക്കുന്നത്. അപ്പം അത്യാവശ്യം ഒരു 100 മീനുണ്ടെന്ന് മേളിൽ ഉണ്ടെന്ന് തോന്നുന്നു നമുക്ക് തന്നെ. പിന്നെ ഒത്തിരി ഗപ്പീസ് ഇങ്ങനെ ബ്രീഡൊക്കെ ആയിട്ടുണ്ട്, ഗപ്പിയും ബ്ലാറ്റിക്ക്. ഇപ്പോൾ ഈ പുല്ലിൻ്റെ ഇടയിൽ കൂടെ നടക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണാം ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ. വീഡിയോയിലൂടെ അത്ര ക്ലിയർ അല്ല, എന്നാലും ഉണ്ട്, അതിന് അത്യാവശ്യം ക്വാണ്ടിറ്റിയിലുണ്ട്. ഇമാരി ഇതിൻ്റെ അകത്ത് കിടന്ന് വളരുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പിടിച്ചു മാറ്റുന്നൊന്നുമില്ല. ഇമാരി ഈ ഒരു നാച്ചുറൽ സെറ്റപ്പിൽ തന്നെ കിടന്ന് വളരട്ടെ എന്ന് നമ്മൾ പ്രതീക്ഷിക്കണം. ഈ കല്ലിൻ്റെ ഇടയിലും ഇലയുടെ ഇടയ്ക്കൊക്കെ ഇഷ്ടംപടി കുഞ്ഞുങ്ങളുണ്ട്. അങ്ങനെ അത്രയ്ക്ക് ക്ലിയർ ആയിട്ട് കാണത്തില്ല പിന്നെ അത്.